ഹലോ ഗായ്സ്, ഇന്നത്തെ എൻ്റെ വീഡിയോ വൺ ഡേ റുട്ടീൻ ഓഫ് എ സ്റ്റുഡൻ്റ് എന്ന വീഡിയോ ആണ്. ഇപ്പോഴത്തെ എൻ്റെ അവസ്ഥയൊക്കെ കാണിച്ചുകൊണ്ടുള്ളൊരു വീഡിയോ ആണ്. നിങ്ങളതൊന്ന് കണ്ടു നോക്ക്. രാവിലെ നമ്മൾ പൊതുവെ എഴുന്നേൽക്കാനും ലേറ്റ് ആകും, അത് കഴിഞ്ഞിട്ട് എല്ലാ കാര്യങ്ങൾക്കും ഭയങ്കര തിരക്കായിരിക്കും. എനിക്ക് എപ്പോഴും അങ്ങനെയാണ് ഉണ്ടാവാറ്. സ്കൂളിൽ പോകുമ്പം എല്ലാം തിരക്ക് പിടിച്ച് തന്നെയാണ് പോകാറ്. അപ്പോൾ ഇതാണ് ഞാൻ ഇന്ന് ബ്രേക്ക്ഫാസ്റ്റിന് കഴിച്ചതും സ്കൂളിലോട്ട് ടിഫിന് കൊണ്ടുപോയതും ഇതുതന്നെയാണ്. പിന്നെ അതിനുശേഷം ഒരുക്കം കാര്യങ്ങളൊക്കെ ആയിരുന്നു. ഇപ്പോൾ ഈ ഒരു വീഡിയോയിൽ ഞാൻ കാണിക്കുന്നുണ്ട്. ലയാനൊരു ഭാഗത്ത് തോന്നുന്നു, ഞാനൊരു ഭാഗത്ത് തോന്നുന്നു. ഇപ്പോൾ ഒരു റൂമിൽ വാച്ചാണെങ്കിൽ വേറൊരു റൂമിലായിരിക്കും യൂണിഫോം ഇരിക്കുന്നത്, വേറെ റൂമിലായിരിക്കും പൗഡർ ഇരിക്കുന്നത്, വേറെ റൂമിലായിരിക്കും ചീർപ്പിരിക്കുന്നത്. അങ്ങനെ ഓരോ സാധനങ്ങളും ഓരോ സ്ഥലത്തായിരിക്കും. അപ്പോൾ അതൊക്കെ ഇങ്ങനെ തപ്പി തപ്പി നടത്തം തന്നെയായിരിക്കും. പിന്നെ ഒരുങ്ങുന്ന വീഡിയോ ഒക്കെ ഞാൻ ഷോർട്സ് ആയിട്ട് ചെയ്തിട്ടുണ്ട്, കുറേ ഷോർട്സ് ഞാൻ ചെയ്തിട്ടുണ്ട്, അതൊക്കെ നിങ്ങൾ കണ്ടു നോക്കുക. പിന്നെ അതിനുശേഷം ഞങ്ങൾ സ്കൂളിലോട്ട് പോവാണ്. അത് കഴിഞ്ഞിട്ട് പാപ്പയുടെ കൂടെ തന്നെയാണ്, എനിക്ക് 9 മണിക്കാണ് സ്കൂള്. അപ്പം ഞാനും ലയാനും ഒന്നിച്ച് തന്നെയാണ് പോകുന്നത്. പിന്നെ ഈ സ്കൂളിൽ പോയി വന്നതിന് ശേഷമുള്ള വീഡിയോസ് ആണ് ഞാൻ ഇനി കാണിക്കുന്നത്. അപ്പോൾ രാവിലെ ഇങ്ങനെ ഞാൻ പറഞ്ഞില്ലേ, കുറേ ഷൂട്ട് ചെയ്യാൻ പറ്റാത്തതുകൊണ്ടാണ്. പിന്നെ വൈകുന്നേരം ഞാൻ തിരിച്ച് സ്കൂൾ വിട്ട് വന്നിട്ടുണ്ട്. ഇനി ഞാൻ കുളിച്ച് കുറച്ച് മൊബൈലൊക്കെ നോക്കിക്കഴിഞ്ഞ് ചായയും കുടിച്ച് കഴിഞ്ഞു. ഇനി ഞാൻ കുളിച്ച് വന്നിട്ട് ബാക്കി കാര്യങ്ങളൊക്കെ കാണിക്കാം. അപ്പോൾ കുളിയൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ എൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടി ഇരുന്നിട്ടുണ്ട്. ബാഗിൽ നിന്ന് ബുക്സൊക്കെ ഞാൻ പുറത്ത് വെക്കുകയാണ്. ഞാൻ ഇത്ര വേഗം തുടങ്ങാറില്ല, ഇന്ന് എനിക്ക് വേറൊരു സ്ഥലത്ത് പോകാനുണ്ട്. അപ്പോൾ അതുകൊണ്ട് പെട്ടെന്ന് തന്നെ കാര്യങ്ങളൊക്കെ ചെയ്ത് തീർക്കാമെന്ന് വിചാരിച്ചു. ഇല്ലെങ്കിൽ പൊതുവെ സന്ധ്യ ആകാറുണ്ട്. ഞാൻ ബാഗിൽ നിന്ന് പുസ്തകങ്ങളൊക്കെ തുറന്നിട്ട് എന്തൊക്കെയുണ്ട്, ഇന്ന് പഠിപ്പിച്ചത്, എന്തൊക്കെ ഹോംവർക്ക് ചെയ്യാണ്ട്, അതൊക്കെ നോക്കുമ്പോഴൊക്കെ തന്നെ ആ ഒരു ടൈം ആകാറുണ്ട്. അപ്പം ഞാൻ ഇനി ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യാൻ പോവാണ്. എനിക്ക് ഇന്ന് എന്തൊക്കെ നോട്ട്സ് എഴുതാനുണ്ട്, പഠിക്കാനുള്ള കാര്യങ്ങളൊക്കെ. ഇപ്പോൾ കുറേ ദിവസങ്ങളായിട്ട് ഇതില്ല കേട്ടോ, ഇതൊന്നും നടക്കുന്നില്ല. വെക്കേഷനൊക്കെ ആയതുകൊണ്ട് ആ ഒരു മൂഡിൽ അതങ്ങ് കഴിഞ്ഞ് പിന്നെ കുറേ ദിവസമായിട്ട് ഇങ്ങനെയാണ്. കുറേ പെയിൻറ്റിങ് വർക്ക്സ് ഒക്കെ ഉണ്ട്, നോട്ട്സ് എഴുതാനുണ്ട്, പിന്നെ പഠിക്കുന്നതും കുറച്ച് ഇങ്ങനെ കുറേ തീർക്കാനുണ്ട്. പിന്നെ നിങ്ങൾക്ക് എക്സാമിൻ്റെ ആൻസർ പേപ്പർ ഒക്കെ കിട്ടിയോ എന്നുള്ളത് കമൻറ്റിൽ അറിയിക്കുക. മാർക്കൊക്കെ എങ്ങനെയുണ്ട്, ഇനി ഇമ്പ്രൂവ് ചെയ്യണമെന്നുണ്ടോ, അല്ലെങ്കിൽ നല്ല നിങ്ങൾ ഉദ്ദേശിച്ച മാർക്സ് ഒക്കെ കിട്ടിയോ എന്നുള്ളത് നിങ്ങൾ കമൻറ്റിൽ അറിയിക്കണേ. പിന്നെ നമ്മൾ ഇനി ഹാഫ് ഇയറിലേക്ക് ആകുമ്പോഴേക്കും നമുക്കിനി നല്ല രീതിക്ക് ഇമ്പ്രൂവ് ആകണം. ഇപ്പോൾ ഇതുവരെ ചെയ്തത് ക്വാർട്ടർലിക്ക് ചെയ്ത പോലെയല്ല, ഹാഫ് ഇയർലി ആകുമ്പോൾ ഒന്നും കൂടി നല്ല രീതിക്ക് മാർക്സ് ഒക്കെ വാങ്ങിക്കണം എന്ന് ആഗ്രഹമുള്ളവരൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റിൽ അറിയിക്കുക. അപ്പം നമുക്ക് അങ്ങനെ ഒരു മോട്ടിവേഷൻ പോലെ വീഡിയോസും പിന്നെ ആ ഒരു പഠിക്കുന്ന ടൈപ്പ് വീഡിയോസൊക്കെ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റിൽ അറിയിക്കും. അപ്പോൾ ഞാനും ഇനി തൊട്ട് അങ്ങനെ ചെയ്യാമെന്നാണ് വിചാരിക്കുന്നത്. അല്ലെങ്കിൽ ഹാഫ് ഇയർ ആകുമ്പോൾ വീണ്ടും എല്ലാം ഇങ്ങനെ പെൻഡിങ് ആയിപ്പോകും. അപ്പോൾ കറക്റ്റ് അന്നന്ന് എടുക്കുന്നത് അന്നന്ന് പഠിക്കാനും പിന്നെ ലീവുള്ള ദിവസങ്ങളൊക്കെ വരുമ്പോൾ പെൻഡിങ് വർക്ക്സ് ഒക്കെ തീർക്കാമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ അങ്ങനെ തന്നെയാണോ ചെയ്യാൻ പോകുന്നത് നിങ്ങൾ കമൻറ്റിൽ അറിയിക്കുക. അപ്പോൾ ഞാൻ അങ്ങനെയുള്ള മോട്ടിവേഷൻ വീഡിയോസും സ്റ്റഡി വീഡിയോസൊക്കെ ചെയ്യുന്നതായിരിക്കും. പിന്നെ ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ കറക്റ്റായിട്ട് ഞാനിടുന്ന വീഡിയോസ് എല്ലാം ഫോളോ ചെയ്യണം. അല്ലെങ്കിൽ നിങ്ങളിപ്പോൾ ഒരു വീഡിയോ കണ്ട് വേറെ ഒന്ന് കണ്ടില്ലെങ്കിൽ നിങ്ങൾ പറയും അത് ഇട്ടില്ലല്ലോ. സംഭവം ഞാൻ ഇട്ടിട്ടുണ്ടാവും, നിങ്ങൾ കണ്ടു നോക്കണം. അപ്പോൾ നിങ്ങൾക്കെല്ലാം കറക്റ്റായിട്ട് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഞാൻ ഈ പറഞ്ഞൊരു പ്ലാൻ ഞാൻ ഇന്ന് മുതൽ തുടങ്ങുകയാണ്. നിങ്ങളുണ്ടെങ്കിൽ നിങ്ങളും കൂടിക്കോളൂ. പിന്നെ ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം കുറേ ഇങ്ങനെ ഞാൻ അധികം ഈ ടേബിള് നോട്ട് എഴുതാൻ വേണ്ടി മാത്രമാണ് ഞാൻ ഇരിക്കാറ്. പഠിക്കാൻ ഞാൻ അവിടെ അങ്ങനെ ഇരിക്കാറില്ല. ഞാൻ അധികം ബെഡിലിരുന്ന് തന്നെയാണ് പഠിക്കാറ്. എനിക്ക് അവിടെ ഇരുന്ന് പഠിക്കുമ്പോഴാണ് ഒരു എന്തായാലും കംഫർട്ടബിൾ ഫീൽ ചെയ്യുന്നത്. അപ്പം നിങ്ങൾ എങ്ങനെയുണ്ട്? എനിക്കിപ്പോൾ കുറേ ദിവസമായിട്ട് ഞാനിപ്പം ഇത് കഴിഞ്ഞ ശേഷം ഞാൻ ഫുഡ് കഴിച്ചു. ഫുഡ് കഴിച്ച് കഴിഞ്ഞിട്ട് ഞാൻ പഠിക്കാനിരുന്നതാണ്. എന്നിട്ടാണെങ്കിൽ കുറച്ച് അധികം നേരം പഠിച്ചിട്ടാണ് ഞാൻ ഉറങ്ങിയത്. കാരണം ഇപ്പോൾ എനിക്ക് കുറേ ടെസ്റ്റ് പേപ്പർ ഒന്നിച്ച് വന്നിട്ടുണ്ട്. കെമിസ്ട്രി ഉണ്ട്, ഫിസിക്സ്, മാത്സ്, ബോട്ടണി, സോളജി എല്ലാം ടീച്ചർമാർ പഠിച്ച് വരാൻ പറഞ്ഞിട്ടുണ്ട്. അത്യാവശ്യം പഠിപ്പിച്ചല്ലോ. അപ്പോൾ അതുകൊണ്ട് അതൊക്കെ പഠിക്കാനുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് എങ്ങനെയുണ്ട്? പിന്നെ 11th കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരുപാട് പഠിപ്പിച്ച് കഴിഞ്ഞോ? ഇപ്പോൾ ഏതാണ് ടഫായിട്ട് തോന്നുന്നത് നിങ്ങൾ കമൻറ്റിൽ അറിയിക്കുക. എനിക്ക് ഫിസിക്സ് ഒന്നും അത്ര കുഴപ്പമായിട്ട് തോന്നുന്നില്ല. കെമിസ്ട്രി ഇച്ചിരി ഒരു ഇതായിട്ട്, എനിക്ക് കെമിസ്ട്രി എന്താ അറിയില്ല, ഒരു ഇൻട്രസ്റ്റ് തോന്നുന്നില്ല, ഇച്ചിരി ബോറിംഗ് ആയിട്ട് തോന്നുന്നു. ഫിസിക്സ് പിന്നെ എനിക്ക് ഇൻട്രസ്റ്റ് തോന്നുന്നുണ്ട്. പിന്നെ മാത്സ് കുറച്ച് ടഫായിട്ടും തോന്നുന്നുണ്ട്. എന്തായാലും എല്ലാം പുതിയ പുതിയ ടോപ്പിക്കുകളാണ് വരുന്നത്. ഇത് ഞാൻ ഫുഡ് കഴിക്കുകയാണ്. ഫുഡ് കഴിച്ച് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ ബെഡിൽ വന്നിരുന്ന് കെമിസ്ട്രി പഠിക്കുകയാണ്. പിന്നെ നിങ്ങൾക്ക് ഏതൊക്കെ പഠിപ്പിച്ച് എടുത്ത് കഴിഞ്ഞു എന്നുള്ളത് നിങ്ങൾ കമൻറ്റിൽ അറിയിക്കുക. പിന്നെ നിങ്ങൾ വേറെ ക്ലാസ് ആരൊക്കെ ഉള്ളതാണെങ്കിൽ നിങ്ങളും പറയുക, ഹാഫ് ഇയർലി അല്ല ക്വാർട്ടർലി കഴിഞ്ഞിട്ട് എങ്ങനെയുണ്ടെന്ന്. ഇത് കഴിഞ്ഞാൽ പിന്നെ ഒരു 10-11 മണിയൊക്കെ ആകുമ്പം ഞാൻ കിടന്നുറങ്ങാറാണ്. പിന്നെ കുറേ പഠിക്കാനുള്ള ദിവസമാണ് കുറച്ച് ലേറ്റ് ആകാറ്. പിന്നെ ലയാൻ ഇതുപോലൊക്കെ തന്നെയാണ്. അവളിപ്പം പഠിക്കാൻ ഇതുവരെ തുടങ്ങിയിട്ടില്ല, ഇന്ന് മുതൽ തുടങ്ങണം. അവൾ ഹോംവർക്ക് ഒക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് ഇതേ ടൈമിൽ തന്നെ കിടന്നുറങ്ങാറാണ് ചെയ്യാറ്. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ, ഞാൻ കുറേ ദിവസമായില്ല വീഡിയോ ഇട്ട്, അപ്പോൾ നിങ്ങളുടെ പ്ലാനൊക്കെ ഇങ്ങനെയാണ് ഇതുവരെ ഉണ്ടായിരുന്നത്, നിങ്ങൾ എന്തൊക്കെ ചെയ്തു, വെക്കേഷനിൽ നിങ്ങൾ പഠിച്ചോ എന്നുള്ളതൊക്കെ നിങ്ങൾ കമൻറ്റിൽ അറിയിക്കുക. ഞാൻ എന്തായാലും പഠിച്ചിട്ടില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതൊക്കെ തന്നെയാണ്. ഞാനിതുവരെ ഇതൊരു പെർഫെക്റ്റ് ആയുള്ള സ്റ്റഡി റുട്ടീൻ
റുട്ടീൻ അല്ല, അതുപോലത്തെ ഒരു സ്റ്റഡി റുട്ടീൻ ഞാനെല്ലാം കാണിച്ച് നല്ലൊരു ടൈം എടുത്ത് തന്നെ ഞാൻ ചെയ്യുന്നതായിരിക്കും. ഇതിപ്പോൾ ഞാൻ കുറേ ദിവസം ഇടാത്തതുകൊണ്ട് ഇട്ടതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയുമായി കാണുന്നവരേക്കും ബൈ ബൈ.